ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സ്പൈസി ഫുഡ് ക്രാഫ്റ്റ്. എല്ലാവർക്കും സുഖമാണല്ലോ. തണുപ്പുകാലങ്ങളിൽ നമുക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മളെ എല്ലാവരെയും ഏറെ പ്രയാസപ്പെടുത്തുന്ന ഒന്നാണ് ഈ കോൾഡും കഫക്കെട്ടും പിന്നെ ഒച്ചയടപ്പും എല്ലാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള 3 സ്പൈസി ഐറ്റംസ് കൊണ്ട് ഇതിനൊരു പരിഹാരം കിട്ടുമെന്ന് പറഞ്ഞാൽ അതിലും വലിയ ആശ്വാസം വേറെയുണ്ടോ? അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഞങ്ങളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതേ ത്രികടു എന്ന് ആയുർവേദം ഓമനപ്പേരിട്ട് വിളിക്കുന്ന തിപ്പലി, ചുക്ക്, കുരുമുളക് എന്നിവ ഉപയോഗിച്ചാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇത് കാണാൻ ഒരു പൊടിയാണെങ്കിലും ആള് വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ കുരുമുളക്, 100 ഗ്രാം ചുക്ക്, 100 ഗ്രാം തിപ്പലി, അതുപോലെ 2 ടേബിൾ സ്പൂൺ നല്ല ജീരകം എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകി 2-3 ദിവസം എടുത്ത് നന്നായി ഉണക്കിയെടുക്കണം. ഇത് ഗ്രൈൻഡർ ഉപയോഗിച്ച് പൊടിച്ചെടുക്കാനുള്ളതിനാൽ നന്നായി ഉണങ്ങാതെ ഒരിക്കലും എടുക്കരുതേ. വെയിലിന്റെ ചൂടിനനുസരിച്ച് 2-3 ദിവസം കൊണ്ട് തന്നെ ഉണക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തിപ്പല്ലി തനിച്ചൊന്ന് വറുത്തെടുക്കാം ട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു നെരിച്ചിൽ വരുന്നവരെ ഇളക്കി വറുത്തെടുക്കാം. ഏകദേശം ഒരു 3 മിനിറ്റോളം മതിയാവും. അതൊന്ന് കോരി വെച്ചതിന് ശേഷം ചുക്കും തനിച്ചൊന്ന് വറുത്തെടുക്കാം. അതും നേരത്തെ പോലെ തന്നെ ലോ ഫ്ലെയിമിലിട്ട് നെരിയുന്നവരെ ചെയ്തെടുക്കാം. അതുപോലെ കുരുമുളകും ജീരകവും കൂടെ ഒരുമിച്ചൊന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വറുത്ത് വെച്ച ചുക്ക് കുറച്ചെടുത്ത് ഇതുപോലെ ഒന്ന് ചതക്കിയെടുക്കാം. ഗ്രൈൻഡറിനെ അധികം വിഷമിപ്പിക്കാതെ ഈസിയായി പൊടിഞ്ഞു കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ചതച്ച ചുക്ക് ഈ ഗ്രൈൻഡറിലേക്ക് ഇട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഏകദേശം ഈ ഒരു രൂപത്തിൽ ആയിരിക്കണേ. എന്നിട്ടതിലേക്ക് തിപ്പല്ലിയും കുരുമുളകും പിന്നെ നല്ല ജീരകവും കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി ഒരു
ഒരു അരിപ്പ ഉപയോഗിച്ച് ഇത് നന്നായൊന്ന് തരിച്ചെടുക്കാം. ഒരു വെടിക്ക് 2 പക്ഷി എന്ന പോലെ തരിച്ച് ലാസ്റ്റ് നമുക്ക് ഇതുപോലെ കുറച്ച് നാരുകളൊക്കെ കിട്ടും. ഇതൊന്നും കളയണ്ടട്ടോ. ഇത് ഉപയോഗിച്ച് ചുക്ക് കാപ്പി ഉണ്ടാക്കിയാൽ അടിപൊളിയായിരിക്കും. ഇനി തരിച്ച പൊടി വീണ്ടും ഗ്രൈൻഡറിലിടാം. എന്നിട്ട് മധുരത്തിനാവശ്യമായ ഒരു 500 ഗ്രാമോളം കൽക്കണ്ടവും ചേർത്ത് നല്ല ഫൈനായിട്ട് ഉഷാറാക്കി പൊടിച്ചെടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാം ട്ടോ. ഇനി ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ സാധനം റെഡി. കാണാൻ ഇത് വെറും പൊടിയാണെങ്കിലും കഴിച്ചു തുടങ്ങിയാൽ കിട്ടുന്ന ആശ്വാസം കുറച്ചൊന്നുമല്ല. നമ്മുടെ ഈ ചുക്ക് തിപ്പല്ലിപ്പൊടി ഇതുപോലെ തന്നെ കഴിക്കാനും അല്ലെങ്കിൽ ചുക്ക് കാപ്പിയിൽ ഉപയോഗിച്ച് കുടിക്കാനും പറ്റും. എപ്പോഴും നമുക്ക് കൂടെ കൂട്ടാനും ദൂരയാത്രകളിലൊക്കെ ഉപയോഗിക്കാനും ബെസ്റ്റാണ്. കോൾഡിനും കഫക്കെട്ടിനും മാത്രമല്ല, തൊണ്ടവേദനയ്ക്കും കിച്ചിനുമൊക്കെ ഇത് കിടിലനാണ്. ഇത് കാണാൻ ഒരു പൊടിയാണെങ്കിലും ആള് വേറെ ലെവലാണ് ട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഓക്കെ, താങ്ക് യു.